ദേശീയ തലത്തിൽ വിശാല സഖ്യം രൂപീകരിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് അപ്രായോഗികമാണെന്ന് ഒടുവിൽ നേതാക്കൾ മനസ്സിലാക്കി. വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പിയെ ചെറുത്തു തോൽപ്പിക്കാൻ നേതൃത്വം നൽകുന്നത് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളാണ്. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ ആവശ്യമായ സീറ്റ് ധാരണയും സഖ്യവും എന്നതാണ് നടപ്പുള്ളതെന്ന് തിരിച്ചറിഞ്ഞു. അത്തരം നീക്കങ്ങളിൽ സി പി എം മുൻനിരയിൽ തന്നെ നിൽക്കും. ത്രിപുരയിലും ബംഗാളിലും കോൺഗ്രസുമായി സഹകരിക്കും. മുൻകാലങ്ങളിൽ കേന്ദ്രത്തിൽ മുന്നണി സർക്കാരുകൾ രൂപം കൊണ്ടതും തെരഞ്ഞെടുപ്പ് ഫലം വന്ന ശേഷമുണ്ടായ രാഷ്ട്രീയ നീക്കങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. തമിഴ്നാട്ടിൽ ഡി എം കെ നയിക്കുന്ന മുന്നണിയും കേരളത്തിൽ എൽ ഡി എഫുമാണ് ബി ജെ പിയെ ശക്തിയായി പ്രതിരോധിക്കുന്നത്. എന്നാൽ കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. തെലങ്കാനയിലെ ഭരണകക്ഷി ബി ആർ എസിൻ്റെ മുഖ്യ എതിരാളികൾ കോൺഗ്രസ്സാണ്. പഞ്ചാബിലും ഡൽഹിയിലും എ ഐ പിയും കോൺഗ്രസും കടുത്ത ശത്രുതയിലാണ്. ബംഗാളിൽ ഇടതുമുന്നണിയും കോൺഗ്രസും ചേർന്ന് തൃണമൂൽ സർക്കാരിൻ്റെ ജനവിരുദ്ധ നടപടികളെയും അഴിമതിയെയും അക്രമ രാഷ്ട്രീയത്തെയും നേരിടുന്നു. ബി ജെ പി മൂന്നാം സ്ഥാനത്താണ് അവിടെ. ആന്ധ്രാപ്രദേശിൽ വൈ എസ് ആർ കോൺഗ്രസും ടി ഡി പിയുമാണ് പ്രധാന എതിരാളികൾ. ബീഹാറിൽ കോൺഗ്രസ് മഹാസഖ്യത്തിലുണ്ടെങ്കിലും ബന്ധം ദേശീയതലത്തിൽ വ്യാപിപ്പിക്കുന്നതിനോട് മുഖ്യമന്ത്രി നിതീഷ് കുമാറിന് യോജിപ്പില്ല. യു പിയിൽ സമാജ്വാദി പാർട്ടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യത്തിനില്ലെന്ന് നേരത്തെ പ്രഖ്യാപിച്ചതാണ്. ദേശീയതലത്തിലെ പുതിയ സംഭവ വികാസങ്ങളെ തുടർന്ന് അഖിലേഷ് യാദവ് മുൻ നിലപാടിൽ അയവ് വരുത്തുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ. മഹാരാഷ്ട്രയിൽ ശിവസേന എൻ സി പി പാർട്ടികൾക്കൊപ്പമാണ് കോൺഗ്രസ്. അസമിൽ ഇതര മതനിരപേക്ഷ കക്ഷികളുമായി കോൺഗ്രസ് സഹകരിക്കുന്നു. ത്രിപുരയിൽ ഇടതുമുന്നണിയും കോൺഗ്രസും ഒന്നിച്ചു നിൽക്കുന്നു. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രാദേശിക കക്ഷികൾ എന്നും കേന്ദ്രഭരണ കക്ഷികൾക്കൊപ്പം നിൽക്കാൻ താൽപ്പര്യപ്പെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനതല സഖ്യങ്ങളും സീറ്റ് ധാരണയും വഴിയേ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഏകോപിപ്പിക്കാൻ പറ്റൂ. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയില്ലെന്ന മാധ്യമ പ്രചാരണം പരമാവധി ജനങ്ങളിലെത്തിക്കാനാണ് ബി ജെ പിയുടെ ശ്രമം. മാധ്യമങ്ങളെ വരുതിയിൽ നിർത്തിയാണ് ബി ജെ പി ഇത് പ്രചരിപ്പിക്കുന്നത്. ഇക്കൊല്ലം തുടക്കത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ ഗുജറാത്തിൽ മാത്രമാണ് ബി ജെ പിക്ക് ഭരണം നിലനിർത്താനായത്. ഹിമാചൽ പ്രദേശിലും 15 വർഷമായി ഭരിച്ചു വന്ന ഡൽഹി നഗരസഭയിലും അവർ തോറ്റു തൊപ്പിയിട്ടു. ത്രിപുര നാഗാലാൻഡ് മേഘാലയ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മൊത്തം 180-ൽ 44 സീറ്റിൽ മാത്രമാണ് ബി ജെ പി ജയിച്ചത്. പ്രാദേശിക കക്ഷികളുടെ ബലത്തിലാണ് മൂന്നിടത്തും അവർക്ക് അധികാരം ലഭിച്ചത്. മഹാരാഷ്ട്രയിലെ പൂനെ ജില്ലയിൽ 2 ദശകമായി ബി ജെ പിയുടെ കയ്യിലായിരുന്ന സീറ്റ് ഉപതെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ഇതൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കണം പുതിയ മുന്നണി സമവാക്യങ്ങൾ രൂപപ്പെടുത്താൻ. എങ്കിലേ നുണബോംബുകളുടെ രാജാക്കന്മാരായ ഈ വർഗീയ ഫാസിസ്റ്റ് ശക്തികളെ പരാജയപ്പെടുത്താൻ സാധിക്കൂ.